You are under the perfect plan of God. നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത് ദൈവത്തിന്റെ പരിപൂർണതയുള്ള പദ്ധതിക്ക് കീഴിലായതുകൊണ്ടാണ്. സംസാരിച്ച ഞങ്ങൾക്ക് കൈമാറിയാം ഈ വചനത്തെ ആത്മാവിൽ ഞങ്ങൾ സ്വീകരിക്കുന്നു. ആമേൻ. മഹത്തായ വിളവെടുപ്പ്, മഹത്തായ കൊയ്ത്ത് ഞങ്ങൾ ഈ വർഷം ഞങ്ങൾക്ക് തന്നതിനായി നന്ദി. ഈ മരുഭൂമിയിൽ ചുട്ടുകൊള്ളുന്ന ക്ഷാമത്തിന്റെ നാളിൽ, വെള്ളം അല്പം പോലും ഇല്ലാത്ത ഈ നാളിൽ, നനവില്ലാത്ത ഈ സീസണിൽ ഞങ്ങൾ ഈ വാഗ്ദത്തത്തെ സ്വീകരിക്കുന്നു. വിത്തിട്ടാൽ കിളിർക്കുവാൻ സാധ്യതയില്ല, വളരുവാൻ സാധ്യതയില്ല. പക്ഷെ വചനം പറയുന്നു, അവൻ മകത്തായ കൊയ്ത്ത് ഇസഹാക്കിന് കൊടുത്തതുപോലെ വേണ്ടി മകത്തായ കൊയ്ത്ത് പരിശുദ്ധ ആത്മാവ് നൽകിയതിനായി ആ കരങ്ങളെ ചേർത്തടിച്ച് ദൈവത്തിന് നന്ദി പറയട്ടെ. ഇന്ന് രാത്രി ഞങ്ങൾ അത് സ്വീകരിക്കുന്നു. Invite your God in your difficulties, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലത്തിനകത്ത് നിങ്ങളുടെ ദൈവത്തെ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിമുട്ടിലേക്ക് ദൈവത്തെ ക്ഷണിക്കുക. നിങ്ങളുടെ നമ്മുടെ ബുദ്ധിമുട്ടിൽ ആരെങ്കിലും നമ്മൾ ക്ഷണിക്കുമോ? ഞാൻ നമ്മുടെ ബുദ്ധിമുട്ടിൽ ആരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്യാറില്ല, ക്ഷണിക്കാറില്ല. ജീവിതത്തിൽ ഒരു നല്ല കാലം, നല്ല സമയം ഉള്ളപ്പോൾ മാത്രമേ ഒരു വിവാഹം, ഒരു എൻഗേജ്മെന്റ്, കുഞ്ഞിന്റെ ബർത്ത്ഡേ, ഇങ്ങനെയുള്ള നല്ല ഒക്കേഷൻ വരുമ്പോ, സാഹചര്യങ്ങൾ വരുമ്പോ നമ്മൾ പലരെയും വീട്ടിൽ ക്ഷണിക്കാം. പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ടിൽ നമ്മൾ ക്ഷണിച്ചാലും പലരും വരാറില്ല. കാര്യം നാളെ നീ ഒരു ബുദ്ധിമുട്ടായി മാറും അവനെ. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടിലും ആരും വരാൻ താല്പര്യം കാണിക്കത്തില്ല, നമ്മൾ ആരും ക്ഷണിക്കത്തുമില്ല. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നല്ലൊരു ആലോചന തരുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ നിങ്ങൾ ആരും ക്ഷണിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ, നിങ്ങളുടെ ഞെരുക്കത്തിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങളെ ആരും സന്ദർശിക്കാനും ആഗ്രഹിക്കുന്നില്ല. ആമേൻ. എന്നാൽ പരിശുദ്ധ ആത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് കൈമാറുന്നു. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ നിങ്ങൾക്ക് ക്ഷണിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേരത്ര യേശു. അവനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. എവിടെയെല്ലാം വേദപുസ്തകം പറഞ്ഞു, എവിടെയെല്ലാം ജീവിതങ്ങൾ, വ്യക്തികൾ, സമൂഹങ്ങൾ, ഭവനങ്ങൾ വല്ലാത്ത പ്രശ്നത്തിനകത്ത് അകപ്പെട്ടിരുന്നു, അവിടെയെല്ലാം അവൻ ജനത്തിൻ്റെ പ്രാർത്ഥനയും സാഹചര്യങ്ങളെയും മനസ്സിലാക്കിയ ദൈവം യേശു കർത്താവ് അവരുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സന്ദർശിച്ചു, അവരുടെ സ്ഥിതികളെ മാറ്റി. ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികൾ, വെല്ലുവിളികളുടെ സ്ഥാനങ്ങളിൽ, ആമേൻ, നമ്മുടെ ജോലിയിൽ വരുന്ന ചില കുഴപ്പങ്ങളുടെ നടുവിൽ, സാമ്പത്തികമായ ചില വിഷയങ്ങളുടെ നടുവിൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, കർത്താവെ ആ പ്രശ്നത്തിൽ നിന്ന് എന്നെ പുറത്തെടുക്കണമേ, ആ രോഗത്തിൽ നിന്ന് പുറത്തെടുക്കണമേ, ആ പ്രശ്നത്തിൽ എൻ്റെ ജോലിയിലെ വിഷയത്തിനകത്തു നിന്ന്, എൻ്റെ കുടുംബത്തിൻ്റെ ആ വിഷയത്തിനകത്ത് നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ ആ വിഷയത്തിനകത്തുനിന്ന് എന്നെ പുറത്തിറക്കുന്നതിന് മുൻപ് നീ ആ വിഷയത്തിലേക്ക് വന്ന്, ആമേൻ, എൻ്റെ വിഷയത്തിലേക്ക് അങ്ങേ ക്ഷണിക്കുന്നു, എൻ്റെ വിഷയത്തെ അങ്ങ് പരിഹരിക്കപ്പെടണം. നമ്മളെപ്പോഴും പ്രശ്നങ്ങളിൽ പുറത്തു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ദൈവോചനം പഠിക്കുമ്പോഴും, ദൈവോചനം പഠിപ്പിക്കുന്ന ഒരു കാര്യം, പ്രശ്നങ്ങളുടെ നടുവിൽ പുറത്തു വരുന്നതിനേക്കാളും, ആമേൻ, നമ്മൾ പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാളും ദൈവം നമ്മുടെ വിഷയത്തിനകത്തേക്ക് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപക്ഷെ എൻ്റെ വിഷയത്തിലും നിങ്ങളുടെ വിഷയത്തിലും ആമേൻ കർത്താവ് പ്രവർത്തിച്ച് പുറത്തു വരുമ്പോൾ ഒരു വിടുതലുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, അതിനേക്കാൾ ഏറ്റവും വലിയതാണ് എൻ്റെ വിഷയത്തിലും നിങ്ങളുടെ വിഷയത്തിലും യേശു വന്നു കഴിഞ്ഞാലുള്ള വിടുതൽ. യേശു കർത്താവ് എൻ്റെ വിഷയത്തിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ
അവൻ പ്രവർത്തിക്കുന്നത് ഞാൻ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് പുറത്തു വരുവാനുള്ള ശ്രമത്തിൽ എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന വിടുതലുകളെക്കാൾ ഏറ്റവും വലിയതായിരിക്കും. ദൈവം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അവൻ ക്ഷണം സ്വീകരിച്ചു വന്നു അവൻ പ്രവർത്തിച്ചു തുടങ്ങിയാൽ. ഞാൻ ഇടയ്ക്ക് ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, ചിലപ്പോൾ നമ്മുടെ ഒരു അത്ഭുതം നമ്മൾ കാണുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് യാതൊരു തരത്തിലുള്ളതായ മാറ്റങ്ങളും കാണുന്നില്ല. ആമേൻ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എന്നെ എന്ത് ചെയ്യണം, വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. സ്തോത്രം, ഹല്ലേലൂയ. ആ രോഗത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം, ആ പ്രശ്നത്തിനകത്തുനിന്ന്, ആ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വിഷയത്തിനകത്തും തന്നെ പുറത്തു കൊണ്ടുവരണം. ഹല്ലേലൂയ. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ചില സാഹചര്യങ്ങളിൽ നമ്മെ ദൈവം പുറത്തു കൊണ്ടുവരുന്നില്ല, വിഷയത്തിനകത്ത് വിടുതൽ ഉണ്ടാകുന്നില്ല. എന്നാൽ ആ കാത്തിരിപ്പുകൾ പലരുടെയും ജീവിതത്തിനകത്ത് വല്ലാത്ത ഉത്കണ്ഠയും നിരാശകളൊക്കെ കൊണ്ടുവരും. കണ്ട, പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ജീവിതത്തിന് അന്നില്ല, യാതൊരു വിടുതലും ഉണ്ടായില്ല, ഒരത്ഭുതവും നടന്നില്ല. സ്തോത്രം. അപ്പോൾ പലരും പറയും, എന്താ ദൈവം നിന്നെ കാണുന്നില്ല, ദൈവം നിന്നോട് പ്രവർത്തിക്കുന്നില്ല, ദൈവം നിന്നോട് സ്നേഹത്തിന് നിന്നോട് സ്നേഹമില്ല. ഇതെല്ലാം പറഞ്ഞ് വിശ്വാസ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ അമ്മ നിരാശയുടെ മണ്ഡലങ്ങളിലേക്ക് നമ്മൾ താണു പോകാറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കർത്താവ് നമ്മുടെ വിഷയത്തെ സന്ദർശിക്കുന്ന ഏറ്റവും ശക്തിയുള്ള ഒന്നാണ്. നമുക്ക് വേദപുസ്തകം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആമേൻ. സ്തോത്രം. എന്നൊന്ന് പറഞ്ഞു പോട്ടെ, കാനായിൽ കല്യാണ വീട്ടിൽ യേശുവിനെ ക്ഷണിച്ചിട്ടാണ് യേശു അമ്മ ആ വീട്ടിലേക്ക് പോയത്. ആമേൻ. യേശു ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ സ്ഥിതി എന്തെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ആമേൻ. അവിടെ ഉണ്ടായിരുന്ന വീഞ്ഞ്, വരുന്നവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന വീഞ്ഞ് പോരാതെ വണ്ണം അവർ ഭയങ്കര നിരാശരായി തീർന്നു. ആമേൻ. അവരതിൽ നിന്ന് പുറത്തു വരാൻ ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ അവൻ വീഞ്ഞിനെ സംബന്ധമായി പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പുറത്തു വരുന്ന വിഷയങ്ങളൊന്നും അല്ല. എന്ന് പറഞ്ഞാൽ വീഞ്ഞുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര സാധാരണ സംഭവങ്ങളൊന്നും അല്ല. മനസ്സിലോ? വീഞ്ഞുണ്ടാക്കണമെങ്കിൽ ചില മാസങ്ങളുടെയും വർഷങ്ങളുടെയും അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് പുറത്തു വരാൻ കഴിയുന്നത് അല്ല. സ്തോത്രം. അവർക്ക് ആഗ്രഹമുണ്ട്, ഈ വിഷയത്തിനകത്ത് ഒരു പരിഹാരം ഉണ്ടാകണം. പ്രൈസ്ലോ. പക്ഷേ ആ വിഷയത്തിനകത്ത്, ആ വീട്ടിലെ വിവാഹം നടന്ന വീട്ടിലെ ആ വിഷയത്തിനകത്ത് യേശു വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നടന്ന സംഭവം നമുക്ക് നന്നായിട്ട് അറിയാം. എന്താ അവിടെ സംഭവിച്ചത്? അവൻ അവരുടെ പരിശ്രമങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാതെ, പുറത്തു വരാൻ കഴിയാതെ, പരിഹരിക്കപ്പെടാൻ കഴിയാത്ത വിഷയത്തിനകത്ത് യേശു കർത്താവ് ഇടപെട്ടപ്പോൾ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ പറട്ടെ, അമ്മൻ അവരെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാൻ അടുത്തെവിടെയെങ്കിലൊക്കെ വീടിൽ നിന്നൊക്കെ, സ്തോത്രം, ഹല്ലേലൂയ, വീഞ്ഞ് ശേഖരിച്ചിരുന്നെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, ഒരുപക്ഷെ അന്നത്തെ വിവാഹ കാര്യങ്ങളിൽ മതിയായിട്ട് കിട്ടുമായിരിക്കാം. സ്തോത്രം. എന്ന് പറഞ്ഞാൽ അടുത്ത വീടുകളിൽ നിന്നൊക്കെ വീഞ്ഞ് ശേഖരിച്ച് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന്, സ്തോത്രം, നമ്മുടെ ഇവിടെയൊക്കെ കല്യാണത്തിനൊക്കെ സ്തോത്രം, എന്തുവാണ് ഫ്രൈഡ് റൈസ് തീരുമ്പോൾ പിന്നെ ഓട്ടമുണ്ട്, അടുത്ത ഹോട്ടലിൽ പോയി പൊറോട്ടയൊക്കെ വാങ്ങിക്കാൻ പോകുന്നത് പോലെയൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ പോയി വാങ്ങിച്ച ഒരു പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. പക്ഷേ യേശുവിനെ ആ വിഷയത്തിനകത്തേക്ക് ഒരു ക്ഷണം കിട്ടിയപ്പോൾ ആ വിഷയത്തെ യേശു കൈകാര്യം ചെയ്തു. യേശു ആ വിഷയത്തെ കൈകാര്യം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? അന്നത്തെ വിവാഹ സദ്യ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് നിർത്തിയെന്നല്ല, വിളമ്പുന്നവൻ അങ്ങ് പിടിച്ചു കൊടുത്തപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നെന്നല്ല, മറിച്ച് വേദപുസ്തകം പറയുന്നു യേശു ആ വീട്ടിലെ പ്രശ്നത്തിലേക്ക് ക്ഷണനം സ്വീകരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ വീട്ടിൻ്റെ പോരാതെ വന്ന വീഞ്ഞ് 4 കൽഭരണികൾ നിറച്ച് വരുന്നവനൊക്കെ ധാരാളമായി കുടിച്ച് മിച്ചം വരത്തക്കവണ്ണം ആ വീട്ടിൻ്റെ ശൂന്യതയ്ക്ക് പരിഹാരം വരുത്തി ആ ഭവനത്തെ ജാതികളുടെ മുൻപിൽ പരിഹാസപാത്രമായി തീരേണ്ട സാഹചര്യത്തിന് നടുവിൽ തല ഉയർത്തി നിൽക്കുമാറ് സ്വർഗത്തിലെ ദൈവം
തന്റെ ഒന്നാമത്തെ അത്ഭുതമായ പച്ചവള്ളത്തെ വീഞ്ഞാക്കി തന്റെ ദൈവപ്രവൃത്തിയെ ഗലീലയിൽ കാനായിൽ വെളിപ്പെടുത്തിയതുപോലെ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ആരുടെയൊക്കെ ഭവനത്തെ നോക്കി, ആരുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നിന്റെ ഭവനത്തിൽ നീ നേരിടുന്ന വിഷയത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാൾ നിന്റെ വിഷയത്തിനകത്ത് യേശു കർത്താവിന് ഒരു സ്വീകരണം കൊടുക്കുന്നത്, ഒരു ക്ഷണനം കൊടുക്കുന്നത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും ശക്തിയുള്ള ദൈവ പ്രവൃത്തികളെ അനുഭവിപ്പാൻ കാരണമായി തീരും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ വിഷയങ്ങൾക്കകത്ത് നിന്ന് നമ്മൾ പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമ്മുടെ പ്രശ്നത്തിനകത്തേക്ക് യേശുവിന്. പ്രാർത്ഥനയാലും സ്തോത്രത്താലും ആമേൻ ആരാധന കൊണ്ടും ദൈവസാന്നിധ്യത്തിനകത്തുള്ള നിങ്ങളുടെ മനോഭാവത്തിനകത്ത് നാം ദൈവത്തെ നിങ്ങളുടെ വിഷയങ്ങൾക്കകത്തേക്ക് സ്വാഗതം ചെയ്യുക. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 43-ാം അധ്യായത്തിന്റെ 42-ാം വാക്യം പറയുന്നു, ആമേൻ നീ വെള്ളത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആമേൻ നീ നദികളിലേക്ക് കടന്നു പോകുമ്പോൾ നിന്നെ അവ കവിഞ്ഞു പോകത്തില്ലെന്നും, ആമേൻ വചനം വന്ന് തീയിൽ കൂടി മടക്കുമ്പോൾ നീ വെന്തു പോകത്തില്ലെന്നാണ് പറയുന്നത്. ഇസ്രായേലിനോട് സംബന്ധമായി പറഞ്ഞാൽ അവരുടെ ജീവിതത്തിനകത്ത് അവർ കടന്നു പോകേണ്ടി വന്ന തീച്ചൂള പോലെയുള്ള വിഷയത്തിനകത്ത് കൂടെ ആരുണ്ടായിരുന്നു? യേശു ഉണ്ടായിരുന്നു. അവർ വെള്ളത്തിൽ കൂടി കടന്നു പോകുന്ന അതിന് സമാനമായ ചെങ്കടൽ പോലെയുള്ള വിഷയത്തിന്റെ നടുവിൽ അബ്രഹാം മോശ അവിടെ ആരാ ഇൻവൈറ്റ് ചെയ്തത്? ദൈവത്തെ. കാര്യം പുറകിൽ നോക്കിയാൽ ആരാ? ഫറവോനും മുൻപിൽ ചെങ്കടൽ. ഒരു സാധ്യതയില്ല പുറത്തു വരാൻ, ഒരു സാധ്യതയും. മുൻപിലോട്ടോടി നീന്തി കയറാൻ പറ്റുമോ ചതു നടക്കത്തില്ല. പുറകിലോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടി രക്ഷപ്പെടാമെന്ന് പറഞ്ഞാൽ അതും കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ വഴികളിലും ശത്രു അടച്ചു. പുറത്തു വരാൻ ഒരു സാധ്യതയും വാഗ്ദത്ത മുൻപിലുണ്ട്. അത് കാണാനോ പ്രവേശിക്കാനോ കഴിയാത്ത വണ്ണം ശത്രുവാതിലുകൾ അടച്ചു. ഏത് സമയവും മരണം ജീവിതത്തിന്റെ മുൻപിൽ. മുൻപിലോട്ട് പോയാൽ മരണം, പിൻപിലോട്ട് പോയാലും മരണം. ഇസ്രായേൽ ജനം നിലവിളിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, അവർ തന്നെ തന്നെ പഴിക്കാൻ തുടങ്ങി. പ്രൈസ് ദി ലോർഡ്. മോശയ്ക്ക് വിരോധമായി പിറുപിറുക്കാൻ തുടങ്ങി. പക്ഷെ ദൈവശബ്ദം കേട്ടവൻ അവന്റെ കരമുയർത്തി അവനെ ഈ നിയോഗത്തിൽ നിർത്തിയ ഒരു തെരഞ്ഞെടുപ്പ് കൊടുത്ത്, ആട്ടിടയനായവനെ ഒരു തെരഞ്ഞെടുപ്പ് കൊടുത്ത്, ഇസ്രായേൽ ജനത്തിന്റെ വീണ്ടെടുപ്പുകാരനായി നിർത്തിയ ദൈവത്തെ വിഷയത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. സ്തോത്രം. മോശയ്ക്കും പറയാനൊന്നുമില്ല. കാര്യം ഒരു കാര്യം അറിയാം, ഉറപ്പാ ഒന്നും നടക്കത്തില്ല. സ്തോത്രം. ജനം പറഞ്ഞതുപോലെ മരണം ഉറപ്പാ. പക്ഷേ ദൈവിക തിരഞ്ഞെടുപ്പുള്ളവൻ, ദൈവശബ്ദം കേട്ടവൻ, ദൈവത്തിന്റെ മഹത്വം മുഖാമുഖമായി കണ്ട മോശ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ തന്റെ ദൈവത്തെ, ആ പ്രശ്നത്തിന് നടി ദൈവത്തെ ഇൻവൈറ്റ് ചെയ്തു. അവൻ ക്ഷണിച്ചു. മോശയ്ക്കൊരു കാര്യം ഉറപ്പാ, ഇത് മാനുഷികമായി ഒരു തരത്തിലും ചെയ്യാൻ നമുക്ക് നേടാൻ ശക്തിബലം കൊണ്ടോ സൈന്യബലം കൊണ്ടോ കയ്യിലുള്ള ആയുധം കൊണ്ടോ ആരെ ജയിക്കാൻ പറ്റത്തില്ല. ചെങ്കടലിനെയും ജയിക്കാൻ പറ്റത്തില്ല, ഫറവോനെയും ജയിക്കാൻ പറ്റത്തില്ല. ഈ വിഷയത്തിന് നടുവിൽ എന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഓ ശബന ഹചുരമനക. ഈ വിഷയത്തിന് നടുവിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിപ്പാൻ കഴിയുന്ന ഒരുവൻ മാത്രം. പക്ഷെ ജനത്തിന് അതറിയത്തില്ല, അതുകൊണ്ട് ജനം പിറുപിറുത്തു. ഇന്ന് ഞാൻ പറയട്ടെ, ജീവിതത്തിന്റെ പ്രശ്ന സങ്കീർണമായ വിഷയങ്ങളുടെ നടുവിൽ ദൈവപ്രവൃത്തി കാണാതിരിക്കുമ്പോൾ, പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോൾ, ആകപ്പാടെ നിരാശനായിരിക്കുന്ന സ്ഥാനത്ത്
ഇസ്രായേൽ ജനത്തെ പോലെ നമ്മൾ പിറുപിറുക്കാറുണ്ട്. ആമേൻ. അതിന്റെ കാര്യം ഒന്നറിയാമോ? യഥാർത്ഥമായി ശരിക്ക് ദൈവത്തെ അറിയാത്തത് കൊണ്ട്. ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ രക്ഷ മാത്രമല്ല, സൗഖ്യം മാത്രമല്ല, രോഗസൗഖ്യമോ മാനസിക സൗഖ്യമോ ആമേൻ പൈശാചിക ബന്ധനങ്ങളെ സൗഖ്യം മാത്രമല്ല ആമേൻ, അവൻ എൻ്റെ ജീവിതത്തിൽ സകലവിധ പരിവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നൊരു ഉറപ്പ് പലർക്കും ഇല്ല അങ്ങോട്ട്. ആമേൻ. എന്റെ പ്രിയരെ, ഒരു കാലത്ത് നമ്മൾ രോഗത്തിൻ്റെ കിടക്കയിലായിരുന്നവരുണ്ട്. ആ രോഗത്തിൻ്റെ കിടക്ക വിട്ട് നമ്മൾ എഴുന്നേറ്റപ്പോഴെന്നറിയാവോ? നീ കിടക്കയിൽ കിടന്ന് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ദൈവദാസൻ ഒരു പ്രാർത്ഥന പറഞ്ഞു തന്നു, യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് ഒന്ന് ഇറങ്ങി വരണമേ. നീ പാപിയായിരുന്ന സ്ഥാനത്ത്, ആമേൻ, മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ടിരുന്ന സ്ഥാനത്ത്, ഒരുവനും നിന്നെ അതിനകത്ത് പുറത്തു കൊണ്ടുവരാൻ കഴിയാതെ തകർന്നിരുന്ന സ്ഥാനത്ത് ഒരു ദൈവദാസൻ, ഒരു സഹോദരി, ഒരു സഹോദരൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു തന്നു, യേശുവേ എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് ഇറങ്ങി വരണമേ. പേശലോ, എൻ്റെ കുടുംബത്തിലേക്കൊന്ന് ഇറങ്ങി വരണമേ. അന്ന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഒരു നിലവിളിയോടെ ഏങ്ങലോടെ നീ എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരണമെന്നൊരു പ്രാർത്ഥന കഴിച്ചു. പ്രാർത്ഥന പ്രാർത്ഥിച്ച ദൈവദാസനും പ്രാർത്ഥിച്ച നിങ്ങളും സ്തോത്രം. അമ്മൻ ആമേൻ പറയുന്നതിന് മുമ്പ് ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങൾ അത്ഭുതം കണ്ടവരല്ലേ നിങ്ങൾ? പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. ഒരുവനും നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത പാപത്തിൻ്റെ ആമൻ അടിത്തട്ടിൽ കിടന്ന നിന്റെ ജീവിതത്തിലേക്ക് യേശു കർത്താവിനൊരു ക്ഷണനം കൊടുത്തപ്പോൾ അമ്മൻ ആദാമ്യ പാപത്തിൻ്റെ ശക്തിയെ അഴിച്ചു മാറ്റി ആമൻ നിന്റെ ജീവിതത്തെ ഒരു നിത്യതയിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ അവകാശത്തിലേക്ക് നിന്നെ കരം പിടിച്ച് നടത്തിയ ദൈവത്തെ എത്ര പേർക്ക് ഓർമ്മയുണ്ട്? അന്ന് നിന്നെ ആരും വിടുവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരുവൻ ഇറങ്ങി വന്ന് നിന്നെ വിടുവിച്ചു എങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിലും, ഇന്നത്തെ നിന്റെ കുഞ്ഞിൻ്റെ വിഷയത്തിലും, ഇന്നത്തെ നിന്റെ രോഗത്തിൻ്റെ നടുവിലും, ഇന്നത്തെ സാമ്പത്തിക വിഷയങ്ങളുടെ നടുവിലും, ഭാവി നിന്റെ മുമ്പിൽ അടഞ്ഞിരിക്കുന്ന സ്ഥാനത്തും, നിനക്ക് വേണ്ടി എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന സ്ഥാനത്തും നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്ന സ്വർഗത്തിലെ ദൈവത്തെ ഇന്ന് പകക്കാലം നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. നിന്റെ ബുദ്ധിക്കും പണത്തിനും ശക്തിക്കും വിദ്യാഭ്യാസത്തിനും ആമൻ ഹല്ലേലൂയ പുകച്ചയ്ക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത പല മേഖലകളുണ്ട്. ആ സ്ഥാനത്ത് നിനക്കും എനിക്കും വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുന്ന ദൈവത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. പ്രൈസ് ദി ലോർഡ്. ആരെന്റെ വിഷയത്തെ ഇടപെടും സഹായിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് മനുഷ്യന്റെ പുറകെ ആരും നടക്കണ്ട. മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സമൂഹത്തിന് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രാഷ്ട്രീയക്കാരന് ഒന്നും നിനക്ക് വേണ്ടി ചെയ്യാൻ പറ്റത്തില്ല. തകർന്ന കുടുംബത്തിന് വേണ്ടി നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നിന്റെ രക്തബന്ധങ്ങൾക്ക് കഴിയത്തില്ല. തകർന്ന കുടുംബ ജീവിതത്തിനകത്ത് ഇന്ന് പകക്കാലം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധയാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ അവൻ നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറയട്ടെ, നിന്റെ കുടുംബ ജീവിതം ഒരിക്കലും പൊട്ടിപ്പോകാൻ അനുവദിക്കാതെ വീണ്ടും ആത്മീക ജീവിതത്തിൽ നിലനിർത്താൻ കഴിയുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിവർത്തനങ്ങളെ വരുത്തും. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്തോത്രം, ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ നടുവിൽ ആമേൻ സ്വർഗത്തിലെ ദൈവത്തിന് ക്ഷണനം കൊടുക്കുക. യേശു കർത്താവ് ദേ പള്ളി പ്രമാണിയായ യായിറോസിൻ്റെ വീട്ടിൽ ചെന്നു, ക്ഷണം സ്വീകരിച്ച ചെന്നത്. അവിടുത്തെ അവസ്ഥ എന്തുവായിരുന്നു? കൊച്ചു മരിച്ചു കിടക്കുക. എല്ലാവരും മരണത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി തയ്യാറായി. ആർക്കും അവിടെ ഒന്നും പറയാനൊന്നും ഇനി ഇല്ല, പ്രവർത്തിക്കാനൊന്നും ഇല്ല, കരയല്ലാതെ ബാക്കിയൊന്നും ഇല്ല. പക്ഷേ യായിറോസ് ആ കുഞ്ഞ് ദീനമായി കിടക്കുമ്പോഴേ യേശുവിനെ വിവരം അറിയിച്ചു. ആ ഇൻവിറ്റേഷൻ അനുസരിച്ച് യേശു വരുമ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ, ആർക്കും ഒന്നും പ്രവർത്തിക്കാൻ കഴിയാതെ നിശ്ചലമായിരിക്കുന്ന അവസ്ഥ, എവിടെ തിരിഞ്ഞു നോക്കിയാലും ചെറിയൊരു ഏങ്ങൽ, തേങ്ങൽ, കരച്ചിൽ, പഴയ ഓർമ്മകളെ ചൊല്ലിയുള്ള ചില നിലവിളിയും കരച്ചിലും, ആ മാതാവിൻ്റെ നിരാശയുള്ള ഹൃദയം,
ആമേൻ. ഛേദനേറ്റ് കിടക്കുന്ന കുഞ്ഞിന്റെ മുഖത്ത് നോക്കി മാറിയിരുന്ന് കരയുന്ന യായിറോസ്, പുറത്തു വരാൻ ഒരു മാർഗമില്ല, മകൾ ജീവിതത്തിലേക്ക് വരാൻ ഒരു സാധ്യതയില്ല. പക്ഷേ ആ സ്ഥാനത്ത് യേശു ആ വീട്ടിൽ വന്നപ്പോൾ, യായിറോസിൻ്റെ ക്ഷണനം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, യേശു ആ വീട്ടിൽ ചെന്നു. യേശു ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ അടുത്ത മിനിറ്റുകൾ ആ വീടിൻ്റെ സ്ഥിതി മാറി. ആ കരഞ്ഞുകൊണ്ടിരുന്ന വീട്ടിനകത്ത് കരച്ചിലിൻ്റെ ദീനസ്വരം മാറി. ആമേൻ. ആർത്തിച്ചിരിക്കുന്നവരുടെയും ആമേൻ. അപ്പോൾ തന്നെ സ്തോത്രം, സന്തോഷം കൊണ്ട് നിലവിളിക്കുന്നവരുടെ ശബ്ദം ഉയർന്നു. കാര്യമെന്നറിയാമോ, ആ പ്രശ്നത്തിനകത്ത് പ്രവർത്തിപ്പാൻ യേശുവിന് ഇടമുണ്ടായി. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് പ്രവർത്തിപ്പാൻ ഇടമുണ്ടോ? കുഞ്ഞമ്മിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നീ പരാജിതനാണ്. പക്ഷേ ആ പരാജയപ്പെട്ട സ്ഥാനത്ത് നിന്നെ ഒരു ചരിത്രമാക്കി മാറ്റാൻ ആമൻ കഴിയുന്ന യേശുവിന് ഇടമുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ പറയട്ടെ, ആമൻ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കേണ്ടതിന് കർത്താവ് ഭോഷത്വമുള്ള നിറഞ്ഞ ഭോഷത്വം നിറഞ്ഞ നിന്നെ ജ്ഞാനികൾക്ക് മേൽ ജ്ഞാനിയാക്കി മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ശക്തനെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. നമ്മുടെ വീട്ടിൽ യേശുവിനെപ്പോഴും ഒരു ക്ഷണനം ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞു നിർത്തിയ ഭാഗത്തേക്ക് വരട്ടെ. ഈ ജനമെല്ലാം വെറുപിറുത്തു, പക്ഷെ ദൈവശബ്ദം കേട്ടവൻ, ദൈവസാന്നിധ്യം അനുഭവിച്ചവൻ, മുൻപിൽ നിൽക്കുന്ന പിൻപിൽ നിൽക്കുന്ന സാഹചര്യങ്ങളെ നോക്കി ഇനി പ്രവർത്തിപ്പാനോ പുറത്തു വരാനോ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയവൻ ആ പ്രശ്നത്തിൻ്റെ പരിഹാരകനായി അബ്മാൻ മോശയെ വിളിച്ച ദൈവത്തെ അവൻ ക്ഷണിച്ചു, അവൻ സ്വീകരിച്ചു. വേദപുസ്തകം പറഞ്ഞു അവൻ്റെ ക്ഷണം അവൻ തള്ളിക്കളഞ്ഞില്ല. ഇന്ന് ഞാൻ പറയട്ടെ, നിന്റെ ബുദ്ധിമുട്ടിലെ ക്ഷണനം പലരും തള്ളിക്കളയും. ആമേൻ. നിന്റെ തകർച്ചയിലെ പരാജയത്തിലെ ഏറ്റവും സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന ആ ശൂന്യതയുടെ നടുവിലെ ക്ഷണനം പലരും നിരസിക്കും. ആരും നിന്റെ വീട് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ പറട്ടെ, നിന്റെ ക്ഷണനം തള്ളിക്കളയാത്തവൻ, നിന്നെ ഉപേക്ഷിക്കാത്തവൻ, നിന്നെ അറിയുന്നവൻ, നിന്റെ ജീവിതത്തിൽ ആമൻ കഴിഞ്ഞ നാളുകളിൽ മാറ്റം വരുത്തിയവൻ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ ക്ഷണനം തള്ളിക്കളയുന്നില്ല. മോശയുടെ ക്ഷണനം തള്ളിക്കളഞ്ഞില്ല. ആമൻ. മോശ സ്വർഗത്തിലേക്ക് നോക്കി അവൻ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ വേദപുസ്തകം പറയുന്നു ആമൻ, അവൻ ആരെയാണോ ക്ഷണിച്ചത് അവൻ കിഴക്കൻ കാറ്റിന്റെ മഹാശക്തിയായി ഇസ്രായേൽ ജനത്തിന്റെ നടുവിൽ ഇറങ്ങി വന്നിട്ട് അവർക്ക് മുമ്പിൽ വാദിച്ചു നിന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് അതിന്റെ നടുവിൽ വഴി നടത്തിയ ദൈവം അവൻ ഇന്നും ജീവിക്കുന്നവനാകയാൽ വിശ്വസിക്കുന്നവനോട് ഈ വചനത്തെ സ്വീകരിക്കുന്നവനോട് പറയട്ടെ, മുൻപിലെ പ്രശ്നങ്ങൾ ഒരിക്കലും വഴി മാറി തരാതെ നിന്റെ ജീവിതത്തിൽ വാദിക്കുമ്പോൾ വഴി വെട്ടുന്നവനെ, വഴി തുറക്കുന്നവനെ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ക്ഷണിക്കുക. വഴികൾ അടഞ്ഞെടുത്ത് വഴി വെട്ടുന്നവനെ, വഴി തുറക്കുന്നവനെ ആത്മാവിൽ സ്വീകരിക്കുക, ക്ഷണിക്കുക. ഇന്ന് പകൽക്കാലം ദേശങ്കടലിന്റെ നടുവിൽ വഴി തുറന്നവൻ ഈ ഫെബ്രുവരി മാസം അവസാനത്തെ ദിവസം അടഞ്ഞ വാതിലുകളെ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ സ്വർഗമിറങ്ങി വരുന്നു. പറഞ്ഞേ കർത്താവ്, എന്റെ വിഷയത്തിലേക്ക് ഒന്ന് ഇറങ്ങി വാ, എന്റെ പ്രശ്നത്തിലേക്ക് ഒന്ന് ഇറങ്ങി വാ, എനിക്ക് കഴിവതില്ല, എനിക്ക് പ്രവർത്തിപ്പാൻ എനിക്ക് കഴിവതില്ല, എന്റെ വിഷയത്തിലേക്ക് അങ്ങ് ഇറങ്ങി വരണം. പ്രൈസ് ദ ലോർഡ്. സ്വർഗം അന്ന് അവിടെ ഇറങ്ങിയപ്പോ ഇസ്രായേൽ ജനത്തിന് മുൻപിൽ മരുഭൂമിയേക്കാൾ വിശാലമായ ഒരു വഴി അവിടെ ഉണ്ടായി. പ്രൈസ് ദ ലോർഡ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ശ്രമങ്ങളെക്കാൾ അധ്വാനങ്ങളെക്കാൾ ഒരു വലിയ ദൈവപ്രവർത്തികൾ കാണണമെങ്കിൽ പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാൾ കർത്താവിനകത്തേക്ക് സ്വീകരിക്കുക. ഹലോ. പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് ദേ പത്രോസ് യോഹന്നാനൊക്കെ ഫിലിപ്പോസൊക്കെ ദേ കടലിൻ്റെ നടുക്ക് ശ്രമിക്കുക പുറത്തു വരാൻ, മുങ്ങിച്ചാകാതിരിക്കാൻ. ആ
വായിക്കപ്പലിന്റെ പടക അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു കേട്ടു, എല്ലാം പരാജയപ്പെട്ടു. ഒടുവിലൊറ്റ വിളി, യേശുവേ ഞങ്ങൾ നശിച്ചു പോകുന്ന വിചാരമില്ലയോ എന്നു നിലവിളിയോടെ അവർ ആ പടകിൽ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ അമരത്ത് കിടന്നവൻ എഴുന്നേറ്റു. അമേൻ. അമരത്ത് കിടന്നവൻ എഴുന്നേറ്റു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരൊറ്റ വാക്കിൽ, ഇവരെത്ര സമയം കൊണ്ട് ശ്രമിക്കുക എന്നറിയാം പുറത്ത് വരാൻ. പ്രൈസ് ദി ലോർഡ്. ഒരുപക്ഷെ ഇവരുടെ ശ്രമം കുറെ കൂടെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ പലതും മുങ്ങിച്ചാവാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ യേശുവിനകത്തേക്ക് ക്ഷണിച്ചപ്പോൾ ഒരുത്തനും ഒരു പോറൽ വരാതെ. അതാ ഞാൻ പറഞ്ഞ, പുറത്തു വരാൻ നീ ശ്രമിക്കുന്നതിനേക്കാൾ നിന്റെ ദൈവത്തെ അകത്തേക്ക് വരാൻ നീ സ്വീകരണം കൊടുത്താൽ നിന്റെ മുൻപിൽ തുറക്കപ്പെടുന്ന, നിങ്ങളുടെ മുൻപിൽ തുറക്കപ്പെടുന്ന ദൈവപ്രവൃത്തികൾ സാധാരണമായിരിക്കത്തില്ല, അത് ഏറ്റവും ശക്തമായിരിക്കും. ഏറ്റവും ശക്തമായിരിക്കും. വിശ്വസിക്കുന്ന ഒരാമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ വരുമ്പോൾ അതിൻ്റെ 24, 25, 26 വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുക, നെബൂഖദ്നേസർ രാജാവ് ദൂരസമഭൂമിയിൽ ഒരു വിഗ്രഹം നിർത്തി, സ്വർണബിംബം നിർത്തിയിട്ട് പറഞ്ഞു, സകല ജനത്തോടും അന്തിന് അവനെ നമസ്കരിക്കണം, കുമ്പിടണം, ഇല്ലാത്തവനൊക്കെയും ആ തീപ്പൊയ്കയിലേക്ക് വലിച്ചെറിയുമെന്നൊരു കൽപ്പനയുണ്ടായി. അന്ന് ആ ദേശത്തിലെ സകലരും രാജാവിൻ്റെ കൽപ്പന അനുസരിച്ചു, എല്ലാവരും വിഗ്രഹത്തെ വണങ്ങി നമസ്കരിച്ചു. എന്നാൽ ആമേൻ, ആ ജനത്തിൻ്റെ നടുവിൽ 3 പേര് തയ്യാറായില്ല. അവരുടെ പേര് ശദ്രക്, മേശക്, അബേദ്നെഗോ. അന്ന് ആ രാജ്യത്തിലെ സകലരും രാജാവ് ഉണ്ടാക്കി വെച്ച വിഗ്രഹത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു? മുട്ടുകുത്തി വണങ്ങി. പക്ഷെ ഇവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തെ അല്ലാതെ ഞങ്ങൾ മറ്റൊരുത്തനെയും ആരാധിക്കത്തില്ല. അവിടെ പ്രശ്നം ഭയങ്കരമായി. സ്തോത്രം, ഹല്ലേലൂയ. രാജാവ് കൽപ്പന കൊടുത്തു, ഈ പുരുഷന്മാരെ ബന്ധിച്ചു കൊണ്ടുവരിക, രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി. രാജാവ് ചോദിച്ചു, ഒരവസരം കൂടെ തരാം, നിങ്ങളെന്ത് ചെയ്യണം? ആമേൻ. നിങ്ങൾ ഈ നിങ്ങളുടെ ദൈവത്തെ മറന്നിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച വിഗ്രഹത്തെ നമസ്കരിക്കുക. പറഞ്ഞില്ല, ഒരിക്കലും ഇല്ല. രാജാവ് പറഞ്ഞു, 7 മടങ്ങ് തീയുടെ ശക്തി വർദ്ധിപ്പിക്കുക. സ്തോത്രം. തീയുടെ ശക്തി വർദ്ധിക്കുമ്പോഴും ആമേൻ, സ്തോത്രം, അവർ രാജാവിൻ്റെ കൽപ്പനയുടെ മുമ്പിൽ ഭീരുക്കളായി മാറുകയല്ലായിരുന്നു, അവരുടെ വിഷയത്തേക്ക് ദൈവത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. അവരെന്തുവാ പറഞ്ഞത്? വിടിവിച്ചാലും ഇല്ലെങ്കിലും. ആമേൻ. വിടിവിച്ചാലും ഇല്ലെങ്കിലും ആമേൻ, സ്തോത്രം. നെബൂഖദ്നേസർ രാജാവെ, നീ ഉണ്ടാക്കി വെച്ച വിഗ്രഹത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. അവരുടെ വിശ്വാസം കൊണ്ട്, പ്രഖ്യാപനം കൊണ്ട് ആമേൻ, സ്തോത്രം, അവരുടെ ദൈവത്തെ അവൻ ഇൻവൈറ്റ് ചെയ്യുകയായിരുന്നു. ഇൻവൈറ്റ് ചെയ്യുക. അവർ കോംപ്രമൈസിന് തയ്യാറായില്ല. എങ്ങനെയെങ്കിലും പുറത്തു വന്നാൽ പോരെ, തീക്കകത്ത് പോകാതെ പുറത്തു വന്നാൽ പോരെ, അതിനെന്ത് ചെയ്താൽ മതി? ഒന്ന് വണങ്ങിയാൽ പോരെ, സ്തോത്രം, ഒന്ന് മുട്ടുമടക്കിയാൽ പോരെ. ആമേൻ. പക്ഷെ പുറത്തു വരാൻ അവർക്ക് ലഭിച്ച ആമേൻ സാധ്യതകളെ അവരുപയോഗിച്ചില്ല. പക്ഷേ ആ പ്രശ്നത്തിന് നടുവിൽ അവർ വിശ്വാസത്താൽ നിലനിന്നപ്പോൾ, ആമേൻ, അവരുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തിന് നടുവിൽ ആമേൻ സ്വർഗത്തിലെ ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വന്നു. എന്ന് പറഞ്ഞാൽ സ്തോത്രം, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്തു വരാൻ നമുക്ക് സഞ്ചരിക്കാത്ത വഴികളിൽ കൂടി ഒരുപക്ഷെ സഞ്ചരിച്ചേക്കാം, ആരും അറിയുന്നില്ലല്ലോ. നമുക്ക് ചില കോംപ്രമൈസൊക്കെ ചെയ്താൽ ആരും കാണുന്നില്ലല്ലോ, പാസ്റ്ററും കാണുന്നില്ല, വിശ്വാസികളും അറിയുന്നില്ല, ദൈവം പോലും അറിയുന്നില്ല. നമുക്ക് പുറത്തു വരാം ചില വിഷയങ്ങളിൽ നിന്ന്. ഒരു കോംപ്രമൈസിന് തയ്യാറായാൽ പ്രശ്നോ. അവർക്കും അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തു, ഒന്ന് മുട്ടുമടക്കിയാൽ മതിയെന്നേ. ഓ, ആര് കാണാൻ പോവുക? നിങ്ങൾ ഈ ജനത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ അവരെല്ലാം പറഞ്ഞു വിട്ടേക്കാം, നിങ്ങൾ 3 പേര് മാത്രം. ആ സ്തോത്രം. ഇതാര് കാണാൻ പോവും? ഒന്നും കുഴപ്പമില്ല. പക്ഷേ അവർക്ക് പുറത്തു വരാൻ ഓപ്ഷൻ പലത് കൊടുക്കുമ്പോഴും
അവർ വിശ്വാസത്തിൽ നിലനിന്നു. നിന്റെ വിശ്വാസമാണ് കർത്താവ് നിന്റെ ജീവിതത്തിൽ വരാനുള്ള ഒരു ഇൻവിറ്റേഷൻ. നിന്റെ തീരുമാനമാണ് കർത്താവ് ജീവിതത്തിനകത്ത് ഇടപെടാൻ കൊടുക്കുന്ന ഒരു ക്ഷണനം. ഇനി മരണം വന്നാലും പ്രൈസ് ദി ലോർഡ്, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നില്ലെന്ന തീരുമാനമാണ് ദൈവപ്രവൃത്തിയുടെ ഇൻവിറ്റേഷൻ. ദൈവം പ്രശ്നത്തെ സന്ദർശിക്കുവാനുള്ള ഇൻവിറ്റേഷൻ മെസ്സേജ്. നിന്റെ തീരുമാനത്തിനകത്ത്, നമ്മുടെ തീരുമാനത്തിനകത്ത് ഉറച്ചു നിൽക്കുമ്പോഴുണ്ടല്ലോ സ്വർഗം നമുക്ക് വേണ്ടി ചായ്ഞ്ഞിറങ്ങി വരും. നെബുക്കനേസർ പറഞ്ഞു, നമ്മൾ മൂന്ന് പേരെയാണ് ഇട്ടത്, പക്ഷെ നാലാമതായി ഒരുവനെ ഞാൻ കാണുന്നുണ്ട്. സ്തോത്രം. കൂടി നിന്നവരെല്ലാം ശ്രദ്ധിച്ചു നോക്കിയപ്പോ അവരും കാണുന്നുണ്ട്, മൂന്ന് പേർ വീണ തീക്കകത്ത് നാലാമൻ ഒരുവൻ മടക്കുന്നുണ്ട്. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. നാലാമൻ ഒരുവൻ അതിനകത്ത് ചലിക്കുന്നുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആമേൻ ഇതിനകത്ത് ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആരോടൊക്കെ ദൂത് കൈമാറുന്നു, നിങ്ങളുടെ ജീവിതത്തോട് ഇടപെടുകയാണ് ആമേൻ. ഈ ദിനങ്ങളിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ജീവിതത്തിലൊരു ആമേൻ ദൈവിക സമ്മർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആമേൻ വിശ്വാസത്തിൽ പിന്മാറാൻ ഒത്തിരി പ്രഷർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും വിശ്വാസത്തിൽ തന്നെ തുടർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് വെല്ലുവിളികളുടെ നടുവിൽ നിൽക്കുന്നുണ്ടവരോട് പറയട്ടെ, അവൻ നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, അവൻ ഹല്ലേലൂയ ദർശിക്കാൻ കഴിയാത്ത അളവിൽ തീ കൊണ്ട് മൂടി നിൽക്കുന്ന സ്ഥാനത്ത് ദേ നോക്ക, അവിടെ ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ഒരുവൻ ഇറങ്ങി നിൽക്കുകയാ. നിന്റെ വീട്ടിനകത്ത്, നിന്റെ പ്രശ്നത്തിനകത്ത്, നിന്റെ വെല്ലുവിളികൾക്ക് നടുവിൽ ആമൻ നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽക്കാലം അനുകൂലമായി സ്വർഗം ഇറങ്ങി നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ നിന്നോട് പറയട്ടെ, തീക്കകത്ത് വലിച്ചെറിയാൻ അനുവാദം കൊടുത്ത ആമൻ രാജകീയ കൽപ്പന പുറപ്പെടുവിച്ച നെബുക്കദ്നേസറിന്റെ കണ്ണുകൾക്ക് പോലും വിശ്വസിപ്പാൻ കഴിയാത്ത ഒരു ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകൽക്കാലം ആത്മാവിൽ ആരാധിക്കുന്ന നിങ്ങളുടെ ഭവനത്തിനകത്ത്. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കാതെ പ്രശ്നത്തിനകത്ത് കർത്താവ് ഇടപെടാൻ ശ്രമിക്കുക. ശദ്രക് മേശക് അബേദ്നെഗോവിന്റെ വിഷയത്തിൽ സ്വർഗത്തിലെ ദൈവം ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഏവനും അടുത്തു പോയാൽ കൂടി വെന്തു പോകുന്ന തീക്കകത്ത് അവർ നടക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് പുറത്തു വരണോ അതോ കർത്താവിനകത്തേക്ക് നിങ്ങൾ സ്വീകരിക്കുന്നു? പുറത്തു വരാൻ തരുന്ന ഓപ്ഷനകത്ത് ചില ഓഫറുകളൊക്കെ ഉണ്ടാകും, പ്രൈസ് ദി ലോർഡ്, താൽക്കാലികമാണ്. പക്ഷേ കർത്താവ് അകത്ത് വന്നാൽ, നിന്റെ പ്രശ്നത്തിനകത്ത് വന്നാൽ, ഇന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ, നീ പ്രശ്നത്തിനകത്തുകൂടി നടക്കും. ആമേൻ. നിന്നെ അവസാനിപ്പിക്കാനാ ആ തീയുടെ ശക്തി വർദ്ധിപ്പിച്ചത്. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് ഒന്ന് കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് ഇറങ്ങിയാൽ ആമേൻ, ശത്രു പല്ലുകടിച്ചുരുകിപ്പോകും, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. പക്ഷെ നിനക്ക് ഒരു പോറൽ പോലും വരാതെ നിന്നെ കാത്തുകൊള്ളുന്ന ദൈവത്തിന്റെ കൃപയുടെ കരം ഇന്ന് പകൽക്കാലം ഇതിനകത്ത് ആർക്കൊക്കെ വേണ്ടി ഉയരുകയാണ്. ആമേൻ. ദൈവത്തെ ജീവിതത്തിൽ ക്ഷണിക്കുന്നവനോട് സങ്കീർത്തനക്കാരൻ 23:4 പറയുന്നു, നീ കൂരിരിന്റെ താഴ്വരെ കൂടി നടന്നാലും ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. മറ്റൊരു ട്രാൻസ്ലേഷൻ പറയുക, മരണ നിഴലിന്റെ താഴ്വരയിൽ കൂടി നീ നടന്നാലും മരണം നിന്നെ തൊടുകയില്ല.
മരണത്തിന് എത്ര ബലമുണ്ടെങ്കിലും, മരണത്തിന്റെ മുള്ളുകൾക്ക് വിഷമുണ്ടെങ്കിലും, ഇന്ന് ഞാൻ പറയട്ടെ, മരണത്തിന് നിന്നെ തൊടാൻ പറ്റത്തില്ല. കാര്യം എന്തെന്നറിയാമോ? നിന്റെ വിഷയത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടവൻ, ക്ഷണിച്ചവൻ സാധാരണക്കാരനല്ല. നിന്റെ വിഷയത്തിലേക്ക് വന്നവന്റെ പേരാണ് ജീവൻ. ഓ ജീസസ്, നിന്റെ വിഷയത്തിലേക്ക് വന്നവൻ മരണം കൊണ്ട് ജീവിതം അവസാനിച്ചവനല്ല. നിന്റെ വിഷയത്തിലേക്ക് നീ സ്വീകരിക്കുന്നവൻ മരണത്തെ മൂന്നാം നാൾ പരാജയപ്പെടുത്തി, അവൻ ഉയർത്തെഴുന്നേറ്റവൻ, ജീവനായവൻ. നിന്റെ വിഷയത്തിൽ ഇറങ്ങിയാൽ മരണത്തിന്റെ താഴ്വരയ്ക്കും നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ പ്രിയരെ, ഇങ്ങനെയൊക്കെ നമ്മൾ ബലശാലികളായും സൗന്ദര്യത്തോടും ബലത്തോടെ ആരോഗ്യത്തോടെ കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, പുഷ്ടിയോടെ. ഇത് ആരുടെയും കഴിവും എടുക്കുന്നുമല്ല. അമ്മൻ സ്വർഗം അന്ന് ഐസിയുവിനകത്ത് ഇറങ്ങിയത് കൊണ്ടാ, ആ രോഗക്കിടക്കയിൽ അന്ന് ഇറങ്ങിയത് കൊണ്ടാ, ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് അവൻ ഇറങ്ങിയത് കൊണ്ടാ. മനസ്സിലാകുന്നുണ്ടോ? ആ വണ്ടി ഓടിച്ചു പോയ സ്ഥാനത്ത് ആക്സിഡന്റ് ഉണ്ടായി, എത്ര പേർ ചമൻ ഹാലലുയ ചിന്നി ചിതറിപ്പോയി. പക്ഷേ അമൻ ആപത്ത് വലിയതായി നിനക്ക് നേരെ വന്നപ്പോഴും അവൻ നിന്നെ ദൈവം നടത്തിയത് എങ്ങനെയെന്നറിയുമോ? ചെങ്കടലിന്റെ നടുവിൽ കൂടി നടത്തിയതുപോലെ നിന്നെ നടത്തിയത് കൊണ്ടാ ഇന്നുപകാലം സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളുടെ പ്രവർത്തിയാണ് നിന്നെ ജീവനോട് ശേഷിക്കുമാറാക്കിയത്. അക്കരമടിച്ച് ദൈവത്തിന് സ്തോത്രം പറയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീ സഞ്ചരിക്കുന്ന വാഹനത്തിനകത്ത് കർത്താവ് ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. സ്കൂട്ടറിൽ ലേശു ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. ക്ഷണനം ഉണ്ടാകണം. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിന്റെ ഡോർ എപ്പോഴും കർത്താവിന് വേണ്ടി തുറന്നു വെക്കണം. ആമൻ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ പോകുന്ന അരമണിക്കൂർ ഒരു മണിക്കൂർ മാത്രമല്ല ഹൃദയത്തിന്റെ വാതിൽ തുറന്നു വെക്കേണ്ടത്. എപ്പോഴും കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ ജീവിതത്തിൽ ഇറങ്ങി വരാൻ പാകത്തിന് തുറന്നു വെക്ക. തുറന്നു വെച്ചാൽ തീക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല. ആമൻ. രോഗത്തിന് നിന്നെ തൊടാൻ പറ്റത്തില്ല. ആപത്തുകൾക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല. ആമൻ. പൈശാചിക ശക്തികൾക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ലെന്നേ കാര്യം. ആമൻ. നിന്റെ വിഷയത്തിലേക്ക് ഇറങ്ങി വരുന്നവനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ നിത്യപിതാവാണ്, അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്, അവനാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. ഓരോ വിഷയങ്ങൾക്കകത്ത് നമ്മൾ പുറത്തു വരാൻ ശ്രമിക്കുന്നതിനേക്കാൾ യേശു നമ്മുടെ വിഷയത്തിലേക്ക് വരട്ടെ. നമ്മൾ പുറത്തു വന്നാൽ അത്രയൊക്കെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷെ കർത്താവ് വന്നപ്പോ, ആ തീക്കകത്ത് അവൻ ഇറങ്ങി വന്നപ്പോ, നെബൂഖദ്നേസറിന്റെ മുട്ടു മടക്കി. രാജ്യം മുഴുവനും നെബൂഖദ്നേസറിന്റെ കൽപ്പന ഉണ്ടായി, ദൂരസമഭൂമിയിൽ ഞാൻ നിർത്തിയിരിക്കുന്ന വിഗ്രഹം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇനി മുട്ടു മടക്കണമെങ്കിൽ, ഇനി ആരാധിക്കണമെങ്കിൽ ആരാധനയ്ക്ക് യോഗ്യനായ ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാരെന്നറിയാവോ? ശദ്രക് മേശക് അബേദ്നഗോ, ആരാധിക്കുന്ന യഹോവയായ ദൈവം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് കർത്താവിനൊരു ഇൻവിറ്റേഷൻ ഉണ്ടായാൽ, പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്താൽ, ഞാൻ പറയട്ടെ, എന്റെയും നിങ്ങളുടെയും വിഷയങ്ങൾ ചരിത്രമായി മാറും. എന്റെ ഭവനങ്ങളുടെ, നിങ്ങളുടെ ഭവനത്തിന്റെ, എന്റെ തലമുറയുടെ, നിങ്ങളുടെ തലമുറയുടെ ജീവിതത്തിനകത്ത് കർത്താവിന് ചലിക്കാൻ അനുവാദമുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ പറയട്ടെ, കർത്താവിന്റെ പ്രവൃത്തി സാധാരണമായിരിക്കത്തില്ല. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സങ്കീർത്തനക്കാരൻ 46 അധ്യായത്തിൽ പറഞ്ഞു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും, ആമേൻ, ഏറ്റവും. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് ഒരു ദൈവദാസൻ ശുശ്രൂഷിച്ചപ്പോൾ ഒരു വാക്കെൻ്റെ ഹൃദയത്തിനകത്ത് പതിഞ്ഞു. എനിക്ക് പേരൊന്നും അറിയത്തില്ല അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചില കാലങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് രോഗിയായി മാറി. ഞാൻ രോഗിയായിരുന്നപ്പോൾ എൻ്റെ വൈഫ് എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അവൾ എന്നെ ശുശ്രൂഷിച്ചു, ആഹാരം തന്നു, വെള്ളം തന്നു, വസ്ത്രം മാറ്റി തന്നു, അതേ സമയം ഡോക്ടർമാർ തന്നെ എല്ലാ മെഡിസിനും എനിക്ക് തന്നു.
എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഓരോ ദിവസം കൂടുന്നവർ എൻ്റെ രോഗം കൂടിക്കൊണ്ടേയിരുന്നു, കുറയുന്നില്ല. പക്ഷെ അവൾ ഏറ്റവും നല്ലത് എനിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നു. ഒരു മടിയും കൂടാതെ എല്ലാവരും ആ ഹോസ്പിറ്റലിൽ ഉറങ്ങുമ്പോഴും തൻ്റെ ഭാര്യ ഉറങ്ങാതെ തൻ്റെ തലക്കിരയിൽ അമൻ വിശ്രമം കൂടാതെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. പക്ഷെ രോഗം കുറയുന്നില്ല, രോഗം കൂടി വരിക. ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞു, ഇപ്പോൾ ഈ വാടി കിടന്നാൽ പറ്റത്തില്ല, ഐ സിയിലോട്ട് മാറണം, ക്രിട്ടിക്കലാ വിഷയം. വീട്ടുകാരും നാട്ടുകാരെല്ലാം കൂടെ ഒന്ന് വേഗത്തിൽ ഐ സിയിലേക്ക് മാറ്റേണ്ട ക്രമീകരണങ്ങളൊക്കെ വരുത്തി തന്നെ കട്ടിലിൽ നിന്ന് വീൽ ചെയറിലേക്ക് അല്ലെങ്കിൽ ആ സ്ട്രെച്ചറിലോട്ട് കിടത്തി എല്ലാവരും ആ മനുഷ്യനെ തള്ളിക്കൊണ്ട് ഐ സിയിലോട്ട് പോവുക. തൻ്റെ ഭാര്യയും കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഐ സിൻ്റെ മുമ്പിൽ ഒരു ഡോറ് തുറന്നു, അകത്ത് കയറി വാതിലടച്ചു. തൻ്റെ തക്ക തുണയായ ഭാര്യയ്ക്ക് അതുവരെയുള്ള സ്ഥലം അത്രമേലെ അവൾക്ക് വരാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്നെ ശുശ്രൂഷിച്ച ഭാര്യ അതുവരെ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ അകത്തേക്ക് പോയപ്പോൾ എൻ്റെ ഭാര്യ ഇല്ലായിരുന്നു, എൻ്റെ അപ്പനില്ല, മക്കളില്ല, സഹോദരങ്ങളില്ല, എനിക്ക് ചുറ്റും കുറേ നേഴ്സുമാരും കുറേ വയറുകളും മാത്രമേ ഉള്ളൂ, അവിടെ ആരും ഇല്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് യേശു എന്ന് വിളിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത തുണയായി. തക്ക തുണ ഡോറിന് പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ യേശുവേ എന്ന് വിളിച്ചപ്പോൾ അവൻ ഏറ്റവും അടുത്ത തുണയായി അവൻ എൻ്റെ അരികിൽ ഇറങ്ങി വന്നു. അവൻ ആ ദിവസങ്ങളിൽ ഞാനായിരുന്ന മണിക്കൂറുകളിൽ എന്നെ ശുശ്രൂഷിച്ചത് എൻ്റെ ഭാര്യയല്ല, അവൻ എന്നെ ശുശ്രൂഷിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത തുണയായ എൻ്റെ ദൈവം എന്നെ ശുശ്രൂഷിച്ചു. അവൻ ഞാൻ മരണത്തിന് പോകാതെ അവൻ ജീവനിലേക്ക് മടങ്ങി വന്നു. മരണത്തിലേക്ക് പോകാതെ തക്ക തുണ നല്ല ശുശ്രൂഷയാ കൊടുത്തത്. പക്ഷെ അവിടെ തന്നെ തുടർന്നിരുന്നെങ്കിൽ മരണം ഉറപ്പായനെ. പക്ഷെ ഏറ്റവും അടുത്ത തുണയായവൻ അടുത്തിറങ്ങി വന്നപ്പോ, അടുത്ത തുണയായവന് ഏൽപ്പിച്ചു കൊടുത്തപ്പോ അവൻ്റെ കരം ചലിച്ചു അസാധാരണമായി. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് പറയട്ടെ, നിങ്ങളുടെ വിഷയങ്ങളിൽ നിങ്ങൾ പുറത്തു വരാൻ ശ്രമിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് പ്രവർത്തിപ്പാൻ ഒരു ക്ഷണനം കൊടുക്കുക.